നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് കയറി പോകേണ്ട കാര്യം ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ തന്നെ പെടച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. വൈഡായിട്ടുള്ള സ്റ്റെപ്പുകൾ വെക്കാണ്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ വെച്ച് നോക്കാം. അപ്പോൾ ഒരു പക്ഷേ തലകറങ്ങാനൊക്കെ സാധ്യതയുണ്ട്. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇൻക്രീസിങ് ഹാപ്പിനെസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും വളരെ സ്പെഷ്യൽ തന്നെയാണ്. എല്ലാ വീഡിയോ പോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള അതിരപ്പള്ളി വാട്ടർഫോൾസിലോട്ടാണ് എൻ്റെ ഇന്നത്തെ യാത്ര. നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും വന്ന് തീർച്ചയായിട്ടും കണ്ടിട്ടുള്ള ഒരു സ്ഥലം തന്നെ ആയിരിക്കും അതിരപ്പള്ളി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ഈ ചാലക്കുടിയിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അല്ലെങ്കിൽ 30 കിലോമീറ്റർ ഇടയിലായിട്ടാണ് ഈ ഒരു അതിരപ്പള്ളി വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു യാത്ര എക്സ്പീരിയൻസ് തന്നെയായിരിക്കും തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ ബൈക്ക് റൈഡേഴ്സിനൊക്കെ തീർച്ചയായിട്ടും അതിരപ്പള്ളിയിലോട്ട് വരാമെന്ന് പറയുന്നത് വളരെ സുന്ദരമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരിക്കും. ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഈ വരുന്ന വഴിയിൽ തന്നെ കാണാൻ നമുക്ക് കഴിയുന്നതായിരിക്കും. കേരളത്തിൻ്റെ ഹൃദയഭാഗമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ സ്വന്തം ചാലക്കുടിയെന്ന്, അതായത് ചാലക്കുടിയിലെ ആനമല ജംഗ്ഷനിൽ നിന്ന് സ്ട്രൈറ്റ് വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിരപ്പള്ളി വാട്ടർഫോൾസിലോട്ടും അതുപോലെ തന്നെ വാഴച്ചാൽ വാട്ടർഫോൾസിലും നമുക്ക് എത്താൻ പറ്റും. ഈ അതിരപ്പള്ളി എത്തണക്ക് മുമ്പായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ തന്നെ ഉണ്ട് നമുക്ക് കാണാനായിട്ട്. ഞാൻ ഇതിന് മുമ്പ് ഇട്ടുള്ള വീഡിയോയിൽ വിരിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു, നല്ലൊരു ഡെസ്റ്റിനേഷൻ തന്നെയായിരുന്നു. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷൻ തന്നെയായിരുന്നു വിരിപ്പാറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് അതുപോലെ വാട്ടർ തീം പാർക്കായിട്ടുള്ള ഡ്രീം വേൾഡും അതുപോലെ സിൽവർ സ്റ്റോം എല്ലാം ഈ റൂട്ടിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വാഴച്ചാലിൽ നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ മലക്കപ്പാറയും അതുപോലെ വാൽപ്പാറയും താണ്ടി പൊള്ളാച്ചിയിലേക്ക് എത്താനും ഈ ഒരു റോഡ് വഴി നമുക്ക് കഴിയുന്നതായി. ഞാൻ അതിരപ്പള്ളിയിൽ പോണത് ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഒരു 22ാമത്തെ വയസ്സിൽ പോയത് എനിക്ക് കൃത്യമായിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനും അനിയനും അതുപോലെ എൻ്റെ കുറച്ച് കസിൻസൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയിട്ട് അതിരപ്പള്ളി ടോപ്പിൽ പോയിട്ട് ആ വ്യൂ പോയിൻ്റൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് തോന്നി താഴോട്ടൊന്നും പോകാമെന്ന്. താഴോട്ട് പോയി ഒരു വിധത്തിൽ താഴെ എത്തി വളരെ സുഖകരമായിട്ട് എത്താമല്ലോ. അന്ന് ഇന്നത്തെ പോലത്തെ ആ ഒരു സെറ്റിങ്സ് ഒന്നുമില്ല, ആ സ്ലോപ്പ് പണിത സംഭവങ്ങളൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കയറി വരുന്നുണ്ടെങ്കിൽ ഓരോ സ്റ്റെപ്പും വലിയ വൈഡായിട്ട് സ്റ്റെപ്പ് വെച്ചിട്ട് എന്താ പറയുക, വലിയ കല്ലുമ്മ ചോട്ടിയിട്ട് വേണം ഈ ടോപ്പിലെത്താനായിട്ട്. പക്ഷെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ പാതി വഴിയിൽ അവിടെ ഇരുന്നു, ഇങ്ങോട്ട് കയറി വരാൻ പറ്റാത്ത അവസ്ഥ തന്നെയായിരുന്നു. ഇതിന് ശേഷം ഈ ഒരു പറഞ്ഞ സമയത്തിന് ശേഷം ഞാൻ ഒരുപാട് വട്ടം അതിരപ്പള്ളി പോയിട്ടുണ്ടെങ്കിലും താഴേക്ക് പോകാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ആ ഒരു ഓർമ്മ ശരിക്കും ഇന്ന് വരെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും താഴോട്ട് പോയിട്ട് വീഡിയോ എടുക്കണം എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരിക്കും അവസ്ഥ എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം അതിരപ്പള്ളിയുടെ എൻട്രി പാസ് എടുക്കുന്ന ഒരു സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ വണ്ടി നിർത്തിയിട്ട് ഇതാ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു കൂടാരത്തിൽ പോയിട്ട് എൻട്രി എടുക്കണം. അതിരപ്പള്ളിയിലേക്കുള്ളൊരു പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അപ്പോൾ നമുക്കിനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാം. അതുപോലെ നമ്മൾ വരുന്ന വാഹനത്തിനും ഇവരൊരു എൻട്രി ഫീ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു വിവരം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് വന്നിരിക്കുന്നത് 60 രൂപയാണ് ടിക്കറ്റിനായിട്ടും, അതുപോലെ ബൈക്കിന് ഒരു 15 രൂപയും ടിക്കറ്റ് ചാർജ് അവർ ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് അതിരപ്പള്ളിയുടെ നല്ലൊരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ ഒരറ്റം മുതൽ ഇവിടം വരെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസൺ ആയതുകൊണ്ട് പേരിലാണ് ഇങ്ങനെ വെള്ളം ചാടി വരുന്നത്. അതായത് ഇത്തരത്തിലെപ്പോഴും ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടാവുന്നതായിരിക്കും. പക്ഷേ നല്ല ശക്തമായ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ, അതായത് സീസൺ ടൈമിലാണെങ്കിൽ ഇവിടെ വളരെ ശക്തമായിട്ട് ആ ഒരറ്റം മുതൽ ഇവിടം വരെ വെള്ളം ചാടി വരുന്നത് കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. സാധാരണഗതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല സീസൺ ടൈമിലാണെങ്കിൽ വണ്ടികളൊന്നും പാർക്ക് ചെയ്യാൻ തന്നെ സമ്മതിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ 2 സൈഡിലും വണ്ടികൾ നിറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ഥലമായി മാറുന്ന ഒരു ഏരിയ ആണ് പ്രത്യേകിച്ച് ഈ ഒരു വ്യൂ പോയിന്റ്.
നമ്മളിപ്പോൾ അതിരപ്പള്ളി ആ ഒരു കവാടത്തിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കടകളുണ്ട്, പക്ഷേ സീസൺ അല്ലാത്തതിൻ്റെ പേരിലാണ് ഈ കടകളൊക്കെ അടച്ചിട്ടിരിക്കുന്നത്. പിന്നെ ആ കവാടത്തിനോടടുത്തായിട്ട് കുറേ കടകളൊക്കെ തുറന്ന് കാണുന്നുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു ഗേറ്റ്. ഇതിലൂടെയാണ് നമുക്ക് അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ മെയിൻ വ്യൂ കാണാനുള്ളൊരു എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലെ പഞ്ച് ചെയ്ത് തരും. പിന്നെ നമുക്ക് ഇതൊരു ചെറിയൊരു കയറ്റാണ്, അതിങ്ങനെ മെല്ലെ കയറി പോവാം. അപ്പോൾ അതുപോലെ തന്നെ അവിടെ നിന്ന് ആൾക്കാർ എല്ലാം കഴിഞ്ഞ് കണ്ട് തിരിച്ചു വരുന്നവരും ഉണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങോട്ട് നടക്കുമ്പോൾ ആ ഒരു നടപ്പാതയിൽ സൈഡിലായിട്ട് നമുക്ക് ലെമൺ ജ്യൂസിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു കട കാണാം. അവിടുത്തെ ചേച്ചിമാർ നടത്തുന്നൊരു ജ്യൂസ് കട. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാഹം തീർക്കാനായിട്ട് അവിടെ കയറിയിട്ട് ജ്യൂസൊക്കെ കുടിക്കും. അതുപോലെ ഈ നടപ്പാതയുടെ 2 സൈഡിലും മരങ്ങൾക്ക് ചുറ്റുമായിട്ട് ഇതുപോലെ ഇരിക്കാനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നടക്കുന്നതിനിടയിൽ ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ കഴിയും. അങ്ങനെ ഞാൻ ആ നടപ്പാതയിലൂടെ ആ ഒരു കയറ്റം കയറി ഇറങ്ങി ഏകദേശം ഈ ഒരു എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെയും ഇതുപോലെ കടകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്നാക്സ്, ജ്യൂസ്, ഐസ്ക്രീം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം, കഴിക്കാം, എൻജോയ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റ്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് താഴോട്ടാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ പോയിൻ്റ് വരുന്നത്. അത് ഇവിടുന്ന് ഏകദേശം 400 മീറ്ററോളം ഇറങ്ങി പോകണം. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞല്ലോ, ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ മടിയായിട്ടിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർ എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ ആദ്യത്തെ ഒരു വളവ് തിരിഞ്ഞ് അടിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റാണ് കേട്ടോ വരുന്നത്. ഇനി ഇവിടുന്ന് അടുത്തൊരു വളവ് എന്ന് പറയണത് ഏകദേശം ഇത്രത്തോളം, ഇവിടെ നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഞാൻ നോക്കട്ടെ. ഇത്രത്തോളം ഹൈറ്റിലാണ് ഈ ഒരു ടേണിങ് വരുന്നത്. അപ്പോൾ നല്ല ഹൈറ്റ്, 400 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 50 മീറ്ററും 60 മീറ്റർ വെച്ചിട്ടാണ് ഈ ഒരു ടേണിങ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വളവ് കഴിയുമ്പോഴും നല്ല ഇറക്കാണ് കൂടി വരുന്നത്. താഴോട്ടേക്ക് ഇറങ്ങുന്നതാണെങ്കിലും നമുക്ക് കാലിനൊക്കെ ഒരു കഴപ്പ് വരാനും ഒരു കുഴച്ചിൽ വരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇരുന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം നടന്ന് പോകണമെന്നുണ്ടെങ്കിൽ. മലയാളികൾക്ക് ഇന്നും അഭിമാനിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കാരണം മലയാള സിനിമ, അതിലുപരി തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ അന്യഭാഷാ സിനിമകളിലൊക്കെ തന്നെ നമ്മൾ ഈ ഒരു അതിരപ്പള്ളി ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടം കാണിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷേ കേരളത്തിലാണെങ്കിൽ കൂടി കേരളത്തിലുള്ള എല്ലാവരും തന്നെ ഒരു പക്ഷേ ഈ ഒരു വെള്ളച്ചാട്ടം നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ടാവില്ല. എന്തിനു പറയുന്നത്, ഇത്ര അടുത്തെടുക്കുന്ന ചാലക്കുടിക്കാർ പോലും ഈ ഒരു ഭംഗി ഇതുപോലെ നേരിട്ട് ആസ്വദിച്ചിട്ടുണ്ടാവില്ല. ഇനിയാണ് ടാസ്ക് ആരംഭിക്കുന്നത്. ഇനി
ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് കയറി പോകേണ്ട കാര്യം ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ തന്നെ പെടച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തന്നെ കാലൊക്കെ കുഴഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇറങ്ങി വന്നപ്പോൾ തന്നെ ഇറങ്ങുമ്പോഴാലും നമുക്ക് കാലിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. എനിക്കിനി ഇവിടുന്ന് ഇതിലേ നേരെ പോയി കറങ്ങി ഇതിലേ വന്ന് വീണ്ടും വലത്തോട്ട് കയറ്റം കയറി എങ്ങനെ പോയി അങ്ങനെ കയറി കയറി പോണം മുകളിലോട്ട്. ഇവിടെ മരത്തിൻ്റെ തണലുള്ളതിൻ്റെ പേരിൽ നല്ല തണലുണ്ട്. അതിൻ്റെ പേരിൽ ചെറിയൊരു സമാധാനമുണ്ട്. ചെറിയൊരു സമാധാനമല്ല, വലിയൊരു സമാധാനമുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ എന്നൊക്കെ ഇറങ്ങി വന്നതും നല്ല രൂപത്തിൽ ടയർഡാവുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി ഇരുന്ന് റെസ്റ്റ് എടുത്ത് മെല്ലെ പോവാമെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ പല പരീക്ഷണങ്ങളും നടത്തി നോക്കണം. അപ്പോൾ വലിയ വൈഡായിട്ടുള്ള സ്റ്റെപ്പുകൾ വെക്കാണ്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ വെച്ച് നോക്കാം. അപ്പോൾ ഒരു പക്ഷേ വലിയ ടയർഡാവാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. നല്ല രൂപത്തിൽ കിതച്ചൊരു വിധമായിട്ടുണ്ട്. ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഇവിടെ റെസ്റ്റ് എടുക്കാം. അല്പം നേരം റെസ്റ്റ് എടുക്കാം. കുറച്ച് ഇരുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരാനുള്ള സാധ്യത, തലകറങ്ങാനൊക്കെ സാധ്യത. തോന്നിയ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിരപ്പള്ളി വാഴച്ചാൽ ലക്ഷ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആദ്യം വാഴച്ചാൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം അതിരപ്പള്ളി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് ആ ഒരു വെള്ളച്ചാട്ടം കാണാതെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മണ്ടത്തരായി മാറും. അപ്പോൾ തീർച്ചയായിട്ടും വാഴച്ചാൽ ആദ്യം പോയിട്ട് ഇങ്ങോട്ട് വരാണെങ്കിൽ നമുക്ക് എന്താ പറയുക, വലിയ ക്ഷീണമില്ലാണ്ട് ഇവിടുന്ന് പിന്നെ തിരിച്ച് വണ്ടിയിൽ ഇരുന്നിട്ട് യാത്ര ചെയ്ത് അങ്ങോട്ട് പോവാം. അതല്ല ഇവിടെയൊക്കെ കയറി ഇവിടെ ഇറങ്ങി മുകളിലോട്ട് കയറിയിട്ടാണ് വാഴച്ചാൽ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തോന്നണില്ല അത് നടക്കും എന്നുള്ളത്. പിന്നെ ഒരു വാശി ചെയ്ത് തീർത്തേ പറ്റൂ എന്നുള്ളൊരു വാശി പുറത്താണെങ്കിലും ഒക്കെ ഒരു പക്ഷെ നടക്കാം. പക്ഷെ അത് എൻജോയ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ആദ്യം വാഴച്ചാൽ പോയതിന് ശേഷം അതിരപ്പള്ളി വരാം. അതിരപ്പള്ളി മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടതിന് ശേഷം പിന്നെ താഴോട്ട് വന്നിട്ട് ഈ ഒരു വ്യൂ തീർച്ചയായിട്ടും കാണുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ നിന്നും എൻ്റെ യാത്ര തുടങ്ങാണ്. മുകളിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കയറ്റാണ് ഇനി കയറാനുള്ളത്. ഇതുകൂടി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡെസ്റ്റിനേഷൻ മീൻസ് ലാസ്റ്റ് പോയിന്റിലോട്ട് എത്തും, ടോപ്പിലെത്തും. പിന്നെ അവിടെ നിന്നും കുറച്ചുകൂടി കയറിയിട്ട് ഇറങ്ങിയാലേ നമ്മൾക്ക് റോഡിലോട്ട് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ഇനി മുകളിൽ പോയിട്ട് അവിടെ എത്തിയതിനു ശേഷം കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പിന്നെ അവിടെ നിന്ന് കയറിയിട്ട് താഴോട്ട് പോകാം. നേരത്തെ പറഞ്ഞ തിരിവും കഴിഞ്ഞ് അടുത്ത തിരിവും കഴിഞ്ഞിട്ടാണ് ടോപ്പിലെത്തുന്നുള്ള സത്യാവസ്ഥ ഞാനിവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത്. ഓരോ വളവും ഓരോ പ്രതീക്ഷയായിരുന്നു. ഏതായാലും ഫൈനലി ഞാൻ ടോപ്പിലോട്ടെത്തി. അടിപൊളിയായിരുന്നു. സംതിങ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടാസ്കുകൾ നമ്മൾ നേരിട്ടുകൊണ്ട് തന്നെ യാത്രകൾ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ അതിരപ്പള്ളിയിലെ അടിപൊളി കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സ്ഥലത്തേക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നതായിരിക്കും. ബൈ ബൈ.